नमस्ते लिबिन ऑफिशियल यूट्यूब चानल स्वागत ए राहुल आरनाथ प्रोफेशनल मेकअप आर्टिस्ट एंड हेयर स्टाइलिस्ट यानी मेकअप वीडियो आई निेती अब न्यूट्रल ग्लाम मेकअप टॉपिकुटा या ना लास्ट टाइम ना न्यूट्रल मेकअप नाम पेर्मनेंट ब्लॉडर वीडियो अब अदेष्टू या विश्वसू अब इन न्यूट्रल ग्लाम मेकअप विचार और शिमरी आंड शो लाइक शाइनिंग मेकअपसा विचार अगले नमक मैरेज फंक्षनो ए पार्टिको और ईवनिंग रिसेप्शनो वेट स्वंत क्यारी पेट मेकअप न्यूट्रल ग्लाम मेकअप अब ना मार्केट अवेलेबल प्रोडक्ट्स वैचा वे मेकअप यानिपर स्पेसीफिक प्रोडक्ट क्यों निर्देश प्रोडक्ट नि बजट स्किन्न चेर टाइप प्रोडक्ट आदा निर स्किन स्टोर पेट चेक मेड़ उपयोग या कूल वीडियो का एने प्रोडक्ट यूस टेक्निक यूस अदान मोर अबाउट ई वीडियो या अब ई वीडियो मुन का अंतम ई वीडियो फीडबैक क्यों या नमें चानल नोटिफिकेशन वे ना चानल सब्सक्राइब नमें वीडियो लाइक अब शेयर अब या ना न्यूट्रल ग्लाम मेकअप कड़क अब ए मॉडल नंदन नंदन स्किन्चर कॉम्बिनेशन स्किन नंदन टी जोन कुछ ऑयली अब या चूस प्रोडक्ट और कॉम्बिनेशन स्किन टाइप प्रोडक्ट्स या लास्ट वीडियो या ना स्किन प्रेपलो लाइक क्लेंसिंग टॉनिंग मॉइस्चराइजिंग एंड प्रोटेक्शन नाम रेगुलर ईवन मेकअप मुंबईट ना रेगुलर स्किन रोटी ईर सी टी एम पी प्रोसीजियर नम क्यू ना स्किन हेल्थ आेलती ना ग्लो नमुक मेन पटू अब एलोम श्रद्धि क्यों ना सी टी एम पी क्लेंसिंग टॉनिंग मॉइस्चराइजिंग एंड प्रोटेक्शन नमें आ डेली मेकअपि भाग अलग डेली ना स्किन रेजिमि भाग यूस लाइक ओके अब या ना सी टी एम पी चेटा या मेकअप स्टार्ट यानि यूस रीबैलेंसिंग वाटर क्लेंसर अब अब नमुक ऐसी ब्रांडि और बैलेंसिंग क्लेंसर या कॉम्बिनेशन स्किन और बैलेंसिंग क्लेंसर यूस या लास्ट टाइम पर वाटर क्लेंसर आने ना स्किन कुछ सेंसिटीव आक्ने स्किन्स नमुक आ और वाटर क्लेंसर यूस नमक काजलो लिपस्टिको क्यों नमु बेबी ऑयल वे नमुक मेकअप रिमूव अब या लाइक आ वाटर क्लेंस वो क्लीन अब या वाटर क्लेंसर उपयोग फेस क्लीन यानि टोनर यूस यानि रोस वाटर टोनर यूस अब जस्ट डाब नमुक अप्लिकेशन अब टोनिंग कई इन या अड़ता अप्लाई मॉइस्चराइजर मॉइस्चराइजर सेम और कॉम्बिनेशन स्किन मॉइस्चराइजर या यूस मॉइस्चराइजर और स्लाइट या यूस और जस्ट स्किन हाइड्रेट रीती एपड़ी ना मॉइस्चराइजर यूस समय श्रद्धि ना स्किन टाइप अनुसरिच्च मॉइस्चराइजर यूस एपड़ी नी ब्रेकआउट्स स्किन आयिली कंटेंट मॉइस्चराइजर यूस कुछ वाटर बेस्ड मॉइस्चराइजर इतर वाटर बेस्ड मॉइस्चराइजर इत ना फास्ट अब्सोर्ब अब या मॉइस्चराइजर अप्लाई कहूँ इन या नमक अंड्राई डार्क सर्कल्स और पफ्नेस अंड्राई क्रीम्स नमुक यूस यानि नंदन स्किन अंड्राई डार्क सर्कल्स अधिकमें പിന്നെ ആ ഒരു ടീനേജ് ഒക്കെ ആയതുകൊണ്ട് ഇപ്പോ ഞാൻ ഐ ക്രീം ഞാൻ സ്കിപ്പ് ചെയ്യാനാണ് അപ്പോൾ ഈവൻ മേക്കപ്പിൽ നമുക്ക് പ്രെപ്പിന്റെ ഭാഗമായിട്ട് ഐ ക്രീം നമുക്ക് യൂസ് ചെയ്യാം ഇനി ഞാൻ നെക്സ്റ്റ് പോകുന്നത് പ്രൊട്ടക്ഷൻ ആണ് ഞാൻ ആണെങ്കിൽ ഇപ്പോ ഇവിടെ യൂസ് ചെയ്യുന്നത്
ഒരു നോൺ കോമഡോജനിക് സൺസ്ക്രീൻ ആണ് പ്രൊട്ടക്ഷൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതിനകത്ത് ലൈക്ക് പിന്നെ വന്നിട്ട് അതൊരു സിലിക്കോൺ ബേസ്ഡ് ഒരു സൺസ്ക്രീൻ ആണ്. അതുകൊണ്ട് നമുക്ക് മേക്കപ്പിന് മുമ്പായിട്ട് അത് യൂസ് ചെയ്യാം. അപ്പോൾ സ്കിൻ പെട്ടെന്നൊന്നും ഓയിലി ആവത്തില്ല സിലിക്കോൺ ബേസ്ഡ് ആയതുകൊണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു സിലിക്കോൺ ബേസ്ഡ് സൺസ്ക്രീൻ ആണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ആ ഒരു സിലിക്കോൺ ബേസ്ഡ് സൺസ്ക്രീൻ ആണ്. സിലിക്കോൺ ബേസ്ഡ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഓയിലി സ്കിന്നൊക്കെ നല്ല ബെറ്റർ ആണ്. പിന്നെ നമ്മുടെ സ്കിൻ കുറച്ചും കൂടി ഒരു മാറ്റ് ഫിനിഷിൽ വരും സിലിക്കോൺ ബേസ്ഡ് സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ഒരു ടീനേജ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം എല്ലാവരുടെയും പ്രോബ്ലംസ് എല്ലാം ഓയിലി സ്കിൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്കിന്ന് നല്ലതായിരിക്കും ഈ ഒരു സിലിക്കോൺ ബേസ്ഡ് സൺസ്ക്രീൻ. ചില യൂഷ്വലി എല്ലാവരുടെയും ഒരു പ്രോബ്ലം സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് സ്കിൻ പെട്ടെന്ന് ഡള്ളാവുന്ന ചില ഓയിൽ കണ്ടൻറ്റ് കൂടുതലാണ്. പിന്നെ ഈവൻ അതിൻ്റെ ഭാഗമായിട്ട് ബ്രേക്ക്ഔട്ട്സും പിമ്പിൾസും എല്ലാം കൂടുന്നതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും ആ ഒരു ജെൽ മാറ്റ് ഫിനിഷ് സൺസ്ക്രീൻസ് ആയിരിക്കും എപ്പോഴും നല്ലത്. അത് എപ്പോഴും നമ്മുടെ സ്കിൻ ഒരുപാട് ഓയിലി ആണെങ്കിൽ എപ്പോഴും നമ്മൾ സിലിക്കോൺ ബേസ്ഡ് സൺസ്ക്രീൻസ് യൂസ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. അതിന് അടുത്ത ഒരു സ്റ്റെപ്പാണ് നമ്മുടെ ലിപ്പ് ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് നല്ലൊരു ലിപ് ബാം ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയും ലൈക്ക് നമ്മൾ പ്രെപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ലിപ് ബാം യൂസ് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ലിപ്സ് കിടുമ്പോഴത്തേക്ക് നമ്മുടെ ലിപ്സിലെ ഡ്രൈനസും കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് ഈ ഒരു ബിഗിനിങ് ടൈം നമ്മൾ ആ ഒരു പ്രെപ്പ് ടൈമിൽ ലിപ് ബാം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ലിപ് ബാം ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ഒരു ഷിയ ബട്ടറിൻ്റെ ഒരു ലിപ് ബാം ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ലിപ് ബാംസും കാര്യങ്ങളും എല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്കിൻ ബേസിലേക്കാണ് ഫൗണ്ടേഷൻ കൺസീലിംഗ് പൗഡറിങ് ഈ ഒരു പ്രൊസീജിയറിലായിട്ടാണ് ഞാനിപ്പോൾ കടക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇപ്പം എല്ലാവരുടെയും ഒരു ക്വസ്റ്റ്യൻ വെച്ചാൽ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടാണോ കൺസീലർ യൂസ് ചെയ്യേണ്ടത് കൺസീലിംഗ് കഴിഞ്ഞിട്ടാണോ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ലൈക്ക് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ എപ്പോഴും പറയുന്നത് ഫൗണ്ടേഷന് ശേഷം കൺസീലേഴ്സ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ചില എപ്പോഴും നമ്മൾ ഫൗണ്ടേഷൻ ചൂസ് ചെയ്ത് എപ്പോഴും നമ്മുടെ സ്കിൻ ടോണിനെ മെയിൻറ്റെയിൻ ചെയ്തുള്ള ഫൗണ്ടേഷൻസ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ കൺസീലേഴ്സ് എപ്പോഴും ഫൗണ്ടേഷനായിട്ട് വൺ ടോൺ ലൈറ്റർ ആയിരിക്കും. പിന്നെ നമ്മൾ ഫൗണ്ടേഷൻ വരുമ്പോഴത്തേക്കും കുറച്ച് കൺസീലിംഗ് എല്ലാം നടക്കുകയും ചെയ്യും. അപ്പോൾ കൺസീലർ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഹൈ കവറേജ് കൺസീലിംഗ് കിട്ടും. അതുകൊണ്ട് എപ്പോഴും ആ ഒരു ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ട് കൺസീലിംഗ് ചൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഫസ്റ്റ് നമ്മുടെ ബേസാണ് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ബേസ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ കളർ അനുസരിച്ചുള്ള ഫൗണ്ടേഷൻ യൂസ് ചെയ്യണം. ഒരിക്കലും അത് ലൈറ്റ് ആവരുത് ഡാർക്ക് ആവരുത്. നമ്മുടെ സ്കിന്നിൻ്റെ കളർ മാച്ച് ചെയ്ത രീതിയിൽ വേണം നമ്മളെപ്പോഴും ഫൗണ്ടേഷൻ ചൂസ് ചെയ്യാനായിട്ട്. അത് നമ്മളിപ്പോൾ ഏതൊരു സ്റ്റോറിൽ പോകുകയാണെങ്കിലും നമ്മുടെ സ്കിന്നിൽ തന്നെ അത് ഫേസിൽ തന്നെ അത് ടെസ്റ്റ് ചെയ്ത് നമുക്ക് ആ ഒരു ഫൗണ്ടേഷൻ ചൂസ് ചെയ്യണം. അത് ഏത് ബ്രാൻഡായാലും പ്രോബ്ലംസ് ഇല്ല, പക്ഷേ നമ്മളെ പ്രോഡക്റ്റ്സ് ചൂസ് ചെയ്യുന്നതാണ് ഒരു ഇമ്പോർട്ടൻ്റ് വരുന്നത്. വെച്ചാൽ ആ ഒരു ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുമ്പം അത് ഒരിക്കലും ലൈറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ മേക്കപ്പ് കുറേ കഴിയുമ്പോൾ ഗ്രേ ആവും. ഈവൻ ഡാർക്കായി കഴിഞ്ഞാൽ ഈവൻ നമ്മുടെ സ്കിന്നെക്കാട്ടി ഡാർക്ക് ആണെങ്കിൽ കുറേ കഴിയുമ്പോഴത്തേക്ക് സ്കിൻ ഡള്ളായിട്ടിരിക്കും. പക്ഷേ രണ്ടും എപ്പോഴും ശ്രദ്ധിക്കണം. ലൈറ്റ് സ്കിൻ ടോണിനെക്കാട്ടി ലൈറ്റായി പോകുന്നതും ലൈക്ക് ഡാർക്കായി പോകുന്നതും. അപ്പം ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ല നമ്മുടെ സ്കിൻ കളറിനെ ബ്ലെൻഡ് ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഫൗണ്ടേഷൻ ചൂസ് ചെയ്യേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. സെയിം ടെക്നിക്ക് പോലെയാണ് നമ്മുടെ സ്കിന്നുമായിട്ടുള്ള സെയിം ഷെയ്ഡിലുള്ള ഒരു ഫൗണ്ടേഷനാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റ് ടൈം ഞാനൊരു ന്യൂട്രൽ മേക്കപ്പ് കാണിച്ചപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ കുറച്ച് ലൈറ്റായിട്ടല്ലേ ഞാൻ പറഞ്ഞു ഒരു മോയ്സ്ചറൈസറായിട്ട് മിക്സ് ചെയ്യാനായിട്ടല്ലേ പറഞ്ഞത്. പക്ഷേ നമ്മൾ ഇന്നത്തെ മേക്കപ്പിൽ നമ്മുടെ ഈ ഫൗണ്ടേഷൻ അഥവാ ബേസ് നമ്മൾ ഡയറക്റ്റ്ലി സ്കിന്നിൽ അപ്ലൈ ചെയ്യുകയാണ്. അന്നത്തെ ഒരു മോയ്സ്ചറൈസറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ നിന്ന് ഈ ഫൗണ്ടേഷൻ ഡിസപ്പിയർ ആവണം. വെച്ചാൽ അതായിരിക്കും നമ്മുടെ റൈറ്റ് ഷെയ്ഡ് എന്ന് വെച്ചാൽ. അപ്പം ഞാൻ ആ ഒരു ഷെയ്ഡ് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യുകയാണ്. ഞാൻ ബ്ലെൻഡ് ചെയ്യുന്നതും എപ്പോഴും ശ്രദ്ധിക്കണം നമ്മുടെ ഡൗൺ പോർഷനിലേക്ക് ആയിരിക്കണം. നമ്മുടെ ഹെയർ ലൈനിൻ്റെ സെയിം ഡിറക്ഷനിലായിരിക്കണം. ഓപ്പോസിറ്റ് സൈഡിൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ചിലപ്പോൾ ആ ഒരു ഫൗണ്ടേഷനൊക്കെ ഡ്രൈ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം മേക്കപ്പ് കുറച്ചൊരു പാച്ചി ഫീലിംഗ് വരും. നമ്മൾ ആ ബേസ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴുത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴുത്തിലും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കഴുത്തിൻ്റെ സ്കിന്നും ഒന്ന് ഈവൻ ഔട്ട് ആവണം. പിന്നെ നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സ്കിൻ നല്ല ഫ്രഷായിട്ടിരിക്കണം. ചില ഒരു ഫ്രഷ് ലുക്ക് വരണം. ചില സമയം നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ സ്കിൻ കുറച്ച് ഡള്ളായിട്ട് ഫീൽ ചെയ്യുന്ന കാണും. അപ്പം അത് നമ്മൾ മേക്കപ്പ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മേക്കപ്പ് പിന്നെയും അതൊരു ഗ്രേ ടോണിലോട്ടൊക്കെ വരാനായിട്ടുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ സ്കിൻ ആ ഒരു ഫ്രഷ്നെസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പോഴത്തേക്ക്.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഫൗണ്ടേഷൻ അപ്ലിക്കേഷൻ കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യുന്നത് കൺസീലിംഗ് ആണ്. കൺസീലിംഗ് അപ്പോൾ നമുക്ക് ഏത് ടൈപ്പ് കൺസീലേഴ്സും യൂസ് ചെയ്യാം? മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് നല്ല കൺസീലേഴ്സും യൂസ് ചെയ്യാം? കൺസീലേഴ്സ് എപ്പോഴും ചൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ കളർ. ഇപ്പം നമ്മുടെ ഫൗണ്ടേഷൻ്റെ വൺ ടോൺ ലൈറ്റർ ഷെയ്ഡ് വേണം നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യാനായിട്ട്. ഈവൻ ടു ടോൺ ലൈറ്റർ ഷെയ്ഡ്സൊന്നും ഒരിക്കലും ചൂസ് ചെയ്യാതെ. യൂഷ്വലി നമ്മളിപ്പം സൗത്ത് ഇന്ത്യൻ സ്കിൻ എടുക്കുവാണെങ്കിൽ എല്ലാവർക്കും ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളും എല്ലാം കൂടുതലാണ്. ഇത് എല്ലാവരും പ്രോബ്ലമാറ്റിക് സ്കിന്നുമാണ്. അപ്പോൾ കൺസീലേഴ്സ് എപ്പോഴും ഒരു വൺ ടോൺ ഷെയ്ഡ് ലൈറ്റർ ഷെയ്ഡ്സ് എപ്പോഴും എടുത്താൽ മതി. ഇപ്പോൾ എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും ആഫ്റ്റർ ദ ഫൗണ്ടേഷൻ ആയിരിക്കും കൺസീലർ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്കിൻ ടോണിനെക്കാട്ടൊരു വൺ ടോൺ ലൈറ്റർ ഷെയ്ഡ്സാണ് ഞാൻ ചൂസ് ചെയ്തേക്കുന്നത്. പിന്നെ യൂഷ്വലി കൺസീലേഴ്സ് യൂസ് ചെയ്യുന്ന അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ്, പിന്നെ നമുക്ക് എന്തെങ്കിലും പിമ്പിൾസിൻ്റെ കാര്യങ്ങളോ എന്തെങ്കിലും മാർക്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, പിന്നെ ഏറ്റവും കൂടുതൽ പ്രോബ്ലമാറ്റിക് സ്കിൻ വരുന്നത് നമ്മുടെ അപ്പർ ലിപ്സ്, ചിൻ, ഈ ഏരിയയിലാണ് നമുക്ക് കുറച്ച് പിഗ്മെൻറ്റേഷൻസും കാര്യങ്ങളും യൂഷ്വലി കാണുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയും കൂടെ നമ്മൾ കൺസീൽ ചെയ്യണം. കൺസീലർ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് കൺസീലർ എപ്പോഴും നമ്മളൊരു ഡൗൺ വേർഷനിൽ വേണം, താഴേക്ക് വേണം ബ്ലെൻഡ് ചെയ്യാനായിട്ട്. ഇപ്പോൾ കൺസീലർ എപ്പോഴും നമ്മളൊരു ഡാബ് ചെയ്യണം. നമ്മുടെ സ്കിന്ന് ഡാബ് ചെയ്ത് നമ്മൾ കൺസീലർ ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് ജസ്റ്റ് ഒന്ന് ഡൗൺ പോർഷനിലേക്ക് ഒന്ന് ബ്ലെൻഡ് ചെയ്യണം. സെയിം നമ്മുടെ അപ്പർ ലിപ്പ് ആൻഡ് ചിൻ ഏരിയയിലും സെയിം പോലെ അപ്ലൈ ചെയ്യണം. പിന്നെ എവിടെയെങ്കിലും മാർക്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ നമുക്ക് കൺസീലർ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കൺസീലർ ചെയ്ത് കഴിഞ്ഞു. കൺസീലിംഗ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കോണ്ടോറിംഗ് ആണ്. കോണ്ടോറിംഗ് വെച്ചാൽ നമ്മുടെ നോസിനെയൊക്കെ കുറച്ചൊന്ന് ഷാർപ്പൻ ചെയ്യാൻ വേണ്ടിയിട്ടും, ചീക്ക് ബോൺസൊക്കെ ഒന്ന് കുറച്ച് ഷാർപ്പൻ ആയതുകൊണ്ടും, പിന്നെ നമ്മുടെ ജോ ലൈനൊക്കെ കുറച്ചൊന്ന് ഷാർപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ കോണ്ടോറിംഗ് ചെയ്യുന്നത്. കോണ്ടോറിംഗ് എന്ന് വെച്ചാൽ എപ്പോഴും നമ്മുടെ കുറച്ച് നമ്മുടെ ഈവൻ നോസാണെങ്കിലും ചീക്സ് ആണെങ്കിലും കുറച്ചൊന്ന് മിനിമൈസ് ആവുക, ലൈക്ക് ഒന്ന് സ്ലിം ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോണ്ടോറിംഗ് ചെയ്യുന്നത്. കോണ്ടോറിംഗ് എപ്പോഴും നമുക്ക് ഈ ഐ ഷാഡോ പൗഡർ വെച്ചിട്ട്, ഒരു ഡാർക്ക് ബ്രൗൺ പൗഡേഴ്സൊക്കെ വെച്ചിട്ട് നമുക്ക് കോണ്ടോർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു ഡാർക്ക് ഫൗണ്ടേഷൻ വെച്ചിട്ട് കോണ്ടോർ ചെയ്യാം. ഈവൻ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള പ്രോഡക്റ്റ്സ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് കോണ്ടോറിംഗ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പം ഈ നോസ് കോണ്ടോർ ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഒരു മിഡ് ഓഫ് ദി നോസ് തൊട്ട് ഒരു ജസ്റ്റ് ഒരു പ്രൊജക്ഷൻ ഉണ്ട് ഈ മൂക്കിനകത്ത്, ലൈക്ക് ഒരു ജസ്റ്റ്. അപ്പോൾ ആ ഒരു ഏരിയ മാത്രമാണ് കോണ്ടോർ ചെയ്യുന്നത്. ഇയറിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നില്ല. ആ അവിടെയാണ് നമ്മുടെ ചീക്ക് ബോൺ ഉള്ളത്. അവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ഐഡ ലെവലും പിന്നെ ഈ ജോ ലൈൻ ഉണ്ടല്ലോ, ഇവിടെ നിന്നാണ് നമ്മൾ കോണ്ടോറിങ് യൂഷ്വലി ചെയ്യുന്നത്. പക്ഷേ കോണ്ടോറിങ് ഒരിക്കലും ഇങ്ങനെ ലൈൻ പോലെ കിടക്കരുത്. ലൈറ്റായിട്ടൊരു ഷാഡോ, ലൈക്ക് ഒരു ഡാർക്ക് ഷെയ്ഡ് മാത്രം മതി. ചില ഒരുപാട് ലൈൻ പോലാണെങ്കിൽ നമ്മളിപ്പോൾ ഫോട്ടോസിലോ കാര്യങ്ങളൊക്കെ വന്നാൽ അതൊരു ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യും. കോണ്ടോറിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് കോമ്പാക്ട് അല്ലെങ്കിൽ പൗഡർ യൂസ് ചെയ്യാം. അതും അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ കളറിനനുസരിച്ചുള്ള കോമ്പാക്ട് ചൂസ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു നന്ദനയുടെ സ്കിന്നിന് ചേരുന്ന രീതിയിലുള്ളൊരു കോമ്പാക്റ്റാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ കോമ്പാക്ട് യൂസ് ചെയ്യുന്നത് ഈ അൺഡ്രൈഡ് ഏരിയാസിലാണ്. അതുവെച്ചാൽ നമ്മൾ കൺസീലിംഗ് ചെയ്ത പാർട്ട് അവിടെ ആണല്ലോ. അപ്പോൾ അവിടെയൊക്കെയുള്ള ഒരു ഏരിയാസിൽ ലൈറ്റായിട്ടൊന്നും ബ്രൈറ്റ്നപ്പ് ആവണം. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് ആ ഒരു ഏരിയയിലോട്ട് പൗഡർ ഒന്ന് ഡാബ് ചെയ്യാം. പിന്നെ കംപ്ലീറ്റ് ഫേസിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ഈ ഒരു കൺസീലറും ഫൗണ്ടേഷനൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും, ഈവൻ സ്കിന്നൊന്ന് ലൈറ്റ് മാറ്റാക്കാൻ വേണ്ടിയിട്ടും നമുക്ക് പൗഡർ യൂസ് ചെയ്യാം.